യാത്രകൾ എപ്പോഴും ഇങ്ങനെയാണ്, ജീവിതം പോലെ. നമ്മളെ സ്നേഹിക്കുന്നവർ ഒപ്പമുള്ളപ്പോഴേ അതിന് പൂർണ്ണതയുണ്ടാവും. യാത്രകൾ തുടരുകയാണ്. എത്രമേൽ സരസമാ ലക്ഷ്യങ്ങൾ, അത്രമേൽ കഠിനമോ മാർഗങ്ങൾ. മണ്ണിലാണ് സ്വർഗം, ഈ നിമിഷമാണ് നിൻ പർദീസ. ഞാൻ കേട്ടത് വെച്ച് വൺ ഓഫ് ദ ബെസ്റ്റ് കോട്ട് ഈസ് എല്ലാവർക്കും നമ്മൾ ആക്സസിബിൾ ആവാനും പാടില്ല, എല്ലാവർക്കും നമ്മൾ ആൻസറബിൾ ആവാനും പാടില്ല. ചില ആൻസേഴ്സ്, റിയാക്ഷൻസ്, ഡിസിഷൻസ് ഇതെല്ലാം നമ്മളുടേത് മാത്രമാണ്.